ഹായ് ഫ്രണ്ട്സ്, ലെജൻഡ്സ് ഓഫ് വാട്ടർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു തോട്ടിലാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇതെങ്ങനെ കെട്ടണമെന്നാണ് കാണിക്കാൻ പോണത്. നമ്മൾ ഒരു ലൈൻ എടുക്കുക, ആ ഒരു ലൈൻ നമ്മൾ ചവിട്ടി പിടിച്ചേക്കാണ് ടോപ്പേ. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്. എന്നിട്ട് എടുക്കുക, ഇങ്ങനെ പിരിച്ചു പിടിക്കുക, കുപ്പി ഇതിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രാവശ്യം കൂടി ചുറ്റുക. എന്നിട്ട് ചില സമയങ്ങളിൽ ഇത് പിരിഞ്ഞിരിക്കുന്നുണ്ടാവും, ഈ ലൈനോട് തമ്മിൽ പിരിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് കറക്റ്റാക്കി വയ്ക്കുക, എന്നാലാണ്ട് നല്ല ടൈറ്റ് ആവുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ വലിക്കുക. അപ്പോൾ താഴെയുള്ള ലൈൻ താഴത്തേക്ക് ഇരുന്ന് പോകും. എന്നിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണേക്ക് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്രണ്ടിൽ വന്നാൽ കെട്ട് ഇത് ബാക്കിലേക്ക് ആക്കി ഈ ഹോളിൻ്റെ നേരെ പുറകെ വരാൻ പാകത്തിന് വയ്ക്കുക. ഒരിക്കലും നമ്മൾ ഇത് കടിച്ച് വലിക്കുമ്പോൾ, ഒരിക്കലും നമ്മൾ ഈ ലൈൻ മാത്രം പിടിച്ച് കടിച്ച് വലിക്കരുത്. നമ്മുടെ നഖം മഞ്ഞ ഭാഗം ഇതിലേക്ക് കയറ്റിയിട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുക. നമുക്ക് വേറെ അപകടങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നീളം കുറഞ്ഞ വള്ളി ഇങ്ങോട്ട് ഇട്ടിട്ട് കടിച്ചു വലിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ ലിപ്പിലോ അല്ലെങ്കിൽ താടയിലോ ശരീരഭാഗത്ത് എവിടെയെങ്കിലും കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ചെയ്യുമ്പോൾ എപ്പോഴും മാക്സിമം ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ അപകടം ഒഴിവാകുന്നതായിരിക്കും. വലിച്ച് ടൈറ്റായതിനു ശേഷം ഒരുമാതിരി ചേർത്ത് വെച്ച് തന്നെ, ഒരുപാട് ചേർക്കരുത്, നമുക്ക് ഉരുക്കാനുണ്ട്. ഇത് അതിനനുസരിച്ച് ഇത് കട്ട് ചെയ്ത് കളയുക ഒരിത്തിരി. എന്നിട്ട് ഉരുക്കുക, ഉരുക്കി ചേർക്കുക. അപ്പൊ ഇതാണ് നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോണ കുക്കും ലൈനും. നമ്മള് രണ്ട് ഹുക്കും കൂടെ എടുത്തിട്ടുണ്ട്. ബൈ ചാൻസ് ഇത് എവിടെയെങ്കിലും മറ്റോ ഉടക്കി പൊട്ടി പോവാണെങ്കിലോ, അല്ലെങ്കിൽ ഉടക്കി നിവർന്നു പോവാണെങ്കിലോ, ഇൻ കേസ് മീൻ അടിച്ചു പോവാണെങ്കിലോ, നമുക്ക് അടുത്തതായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിരുന്നത്. അപ്പൊ അടുത്തായിട്ട് അവിടെ പോണേ ഇറങ്ങണേക്ക് മുന്നേ ചെറിയ മഴക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ ചെറിയ മഴ ചാറ്റൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. എങ്കിലും നമുക്ക് അടുത്തായിട്ട് തോട്ടിലേക്ക് പോകാൻ നോക്കാം. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് വന്നേക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം തന്നെ തെളിഞ്ഞ വെള്ളമൊക്കെ തന്നെ കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം വിഷ്വൽസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിവിടെ ആദ്യം വന്നപ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തവളേനെ പിടിക്കണം. തവളയാണ് നമ്മൾ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇതിനൊക്കെ താഴെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഏകദേശം പോകേണ്ട സ്ഥലത്തേക്ക് അങ്ങേറ്റത്താണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. സ്ഥിരം സ്പോട്ടുകൾ ഉണ്ട് ഇതിന് വേണ്ടിയിട്ട് മരീനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വേണം പോകാൻ. നമ്മളിവിടെ ഒന്നും നിൽക്കാറില്ല. പിന്നെ ഇവിടെ നിന്നാണ് തവള പിടിക്കുന്നത്. നിച്ചിലൂടെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തവളയെ പിടിക്കാം. ഞങ്ങളെല്ലാ ദിവസവും നല്ല സ്ഥലങ്ങളാണ്. അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. വന്നിരിക്കാനായിട്ടും വർത്തമാനം പറഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ഒത്ത്, അതിന് ശല്യമൊന്നും ഉണ്ടാവില്ല. വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങളുടെ കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണ് കേട്ടത്, മുഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പം നമ്മൾ തവള പിടിക്കാൻ ഉദ്ദേശിച്ച സ്പോട്ട് ഇതാണ്. ഇവിടുന്നാണ് തവള പിടിക്കാറ്. ചപ്പിൽ തട്ടി നോക്കിക്കഴിഞ്ഞാൽ ചാടി ചാടി പോകണ്ടാവും. നമുക്ക് ആരുകൊണ്ട് തട്ടി വെക്കാറാണ് പതിവ്. അതന്നെ ഇപ്പോൾ ചാടി പോയിട്ടോ. അതെ, ഇഷ്ടംപോലെ തന്നെ ചാടി ചാടി പോകണ്ട. ഒരു തവളേനെ നമ്മൾ പിടിച്ചോണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ കുപ്പി ഉണ്ടെന്നുണ്ട്, അതിൻ്റെ അടുത്ത് നമുക്കിടാം.
അപ്പോൾ രണ്ടുമൂന്നെണ്ണം ഇതുപോലെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തവള പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ചില സമയത്ത് അതിനിട്ട് ചെറുതായിട്ട് അടച്ച് ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ തവള പിടിക്കാനായിട്ട് പോകേണ്ട ആവശ്യം വരില്ല. രണ്ടുമൂന്നും സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ നോക്കാം. നമ്മുടെ കയ്യിൽ മിസ്സായി, വേറെ നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ തവളകൾ ഉണ്ടാവാറുണ്ട്, ചാടിച്ചാടിപ്പുണ്ട്. തീരെ കുഞ്ഞാണ്, തീരെ കുഞ്ഞ് നമ്മൾ പിടിക്കാറില്ല. അടുത്തത് ഓർമ്മയുണ്ട്, ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ തവളകൾ ഉണ്ടാവാറുണ്ട്, ചാടിച്ചാടിപ്പുണ്ട്. തീരെ കുഞ്ഞാണ്, തീരെ കുഞ്ഞ് നമ്മൾ പിടിക്കാറില്ല. അടുത്തത് ഓർമ്മയുണ്ട്, ഇവിടെ നിൽക്കുന്നു. ടാങ്ങി പിടിച്ചിട്ട് അതിനെ പിടിച്ചിട്ടോ തൊട്ടടുത്ത് പതുങ്ങി ചെന്നിട്ട് ഒറ്റപ്പെടുത്തും. അതിനെ നമുക്ക് കുപ്പിയിട്ടിടാം. കുപ്പിയിട്ടിടുമ്പോൾ ശ്രദ്ധിക്കണം, ചാടിപ്പോൾ സാധ്യത വളരെയായിട്ടുണ്ടാവും, വളരെ സാധ്യത കൂടുതലാണ്. നമ്മൾ അടുത്തതിനെയും കുപ്പിയിട്ടിട്ടു, നമ്മൾ അടുത്തതിനെയും കുപ്പിയിട്ടിടാട്ടോ. പെട്ടെന്ന് ചാടി കയറി നമുക്ക് ഇനിയിച്ചിരി മുറിച്ചിറക്കട്ടോ, ചാടിപ്പോകും പെട്ടെന്ന്. അപ്പം നമുക്ക് ഓർണോടെ കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് ചൂണ്ടയൊക്കെ ഓർക്കാനായിട്ട് കൈ പിടിച്ചേക്കാം കേട്ടോ. ആണ് ഇപ്പം അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇതുപോലെയുള്ള പൊത്തുകളും ഈ മലിനീരുണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട് കേട്ടോ. പാടത്തു നിന്ന് തോട്ടിലേക്ക് വെള്ളം ഇറങ്ങണം. നേരത്തെ കഥയിൽ നിന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം നമ്മൾ നേരെ തിരിച്ച് തോട്ടിലേക്ക് നേരിട്ട് ഇറങ്ങി ഉള്ള ഫിഷിങ്ങായി. നമ്മൾ സാധാരണയായിട്ട് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് പനിത്തവളേനെയാണ്, അതായത് ചെറിയ തവളേനാണ്. വെള്ളത്തിൽ കിടക്കുന്ന തവളയല്ല, വെള്ളത്തിലും കിടക്കും, ഏറ്റവും കൂടുതൽ കരയിലൊക്കെയാണ് കണ്ടുവരുന്നത് പനിത്തവള. അതിൻ്റെ വായക്കടെ നമ്മൾ കോർത്തെടുത്തിട്ട് നമ്മൾ കാലിൻ്റെ ഇവിടെ കൊണ്ടുപോയിട്ട് കാലികടെ കോർത്ത് ഇവിടെ വയ്ക്കും. ഇനി കേട്ടോ അങ്കം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ലെങ്ത് കൂടുതലായതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത പാർട്ട് നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ.